Hello friends, welcome back to my channel APRICOT THANNU. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡോണറ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു അര കപ്പ് ചെറു ചൂട് പാൽ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടറാണ്. മെൽറ്റ് ചെയ്ത ബട്ടറാണ് എടുത്താലാണ് നല്ലത്. പിന്നെ എൻ്റെ ഇത് റൂം ടെമ്പറേച്ചറിൽ തന്നെ അത് മെൽറ്റഡ് ആയിട്ടുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അത് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല. പിന്നെ നമുക്കൊരു ബൗളിലേക്ക് ഒരു മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ഈ മെൽറ്റഡ് ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 കപ്പ് മൈദ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് നേരത്തെ ഈസ്റ്റ് ഇട്ട് വെച്ച പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്കൊരു അല്പം ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നല്ല കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതൊരു നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ച് വെച്ച ഈ മാവ് നമുക്ക് ഒരു 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കതിനെ ചെറിയ ചെറിയ ഇതുപോലെ മാവുകളാക്കിയിട്ട് നമുക്കിതുപോലെ പരത്തിയെടുക്കാം. വളരെ തിന്നായിട്ടും അല്ല, എന്നാൽ പിന്നെ അധികം തിക്കിലും അല്ല, ഒരു അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പാകത്തിൽ നമ്മൾ പരത്തിയെടുക്കണം. പിന്നെ ഇതുപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത് അതിനെ ഞാനൊരു പാത്രത്തിൻ്റെ അടുപ്പ് വെച്ചിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡോണറ്റിൻ്റെ നടുവിലുള്ള ഹോൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ഈ മാവിൻ്റെ നടുവിലോട്ടായിട്ട് വേറൊരു ചെറിയ ഒരു അടുപ്പ് വെച്ചിട്ട് ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലേ, ഇതുപോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമുക്കിനി ഇതിനെ ഒരു ഫോയിലോട്ടേക്ക് മാറ്റി വെക്കാം. എത്ര തിക്കിലാണ് ഞാനിത് പരത്തി എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഞാൻ മുറിച്ചിട്ട് ഓരോന്നും ഫോയിലോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഫോയിൽ അല്ലെങ്കിൽ നമുക്ക് ബട്ടർ പേപ്പറിലായാലും എടുത്തു വെക്കാവുന്നതാണ്. നമ്മൾ കുറേ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ നമ്മൾ ഇതുപോലെ മുറിച്ച് വെച്ചിരിക്കുന്ന ഇതിന് മുകളിലോട്ടേക്ക് ഒരു നനഞ്ഞ ക്ലോത്ത് ഇട്ടിട്ട് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാനിവിടെ ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിനെ ചോക്ലേറ്റിൻ്റെ ഗനാഷിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലോട്ടേക്ക് നമുക്ക് മാറ്റി വെക്കാം. വൈറ്റ് ചോക്ലേറ്റിലും ഇതുപോലെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഞാനിപ്പോൾ ഇതിൽ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഡിപ്പ് ചെയ്ത് നമുക്കിതുപോലെ മാറ്റി വെക്കാം. Thank you.
അപ്പോൾ എൻ്റെ ഡോണറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്യണം. അപ്പോഴെൻ്റെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.